Hello guys, welcome to the channel The Myth. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഗ്രീക്ക് ദേവനായ ക്രോണസ് ആണ്. അപ്പോൾ ആരാണ് ഈ ക്രോണസ്? അവഞ്ചേഴ്സിൻ്റെ താനോസിനെ പോലെ ഈ ഗ്രീക്ക് മിത്തിൽ പറയുന്ന ഒരു വില്ലനാണ് ക്രോണസ്. എന്നാൽ ഏറ്റവും ശക്തനായി കരുതപ്പെടുന്ന ഒരു വില്ലനാണ് ക്രോണസ്. ഈ ക്രോണസിൻ്റെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് യുറാനസും ഗീയയുമാണ്. യുറാനസ് എന്ന് പറയുന്നത് ഈ ആകാശത്തിൻ്റെ ദേവനാണ്. ഗീയ എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ ദേവതയാണ്. അപ്പോൾ ഈ യുറാനസും ഗീയയും ടൈറ്റൻസ് ആണ്. ടൈറ്റൻസ് എന്ന് പറയുന്നത് ഭൂമിയിൽ ദൈവത്തെക്കാൾ മുൻപ് ജനിച്ചവർ. അപ്പോൾ ഇവർക്ക് ദൈവത്തെക്കാൾ കൂടുതൽ ശക്തി ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ക്രോണസ് കൂടാതെ തന്നെ തിനിയ, തെമിസ്, റഹിയ, ആർ എച്ച് ഇ എ പിന്നെ ഒരു ലിസ്റ്റ് തന്നെ മക്കളുടെ ഇഷ്ടം പോലെ മക്കളുണ്ട്. അപ്പോൾ ഈ ക്രോണസിൻ്റെ അച്ഛൻ അവരുടെ മക്കളുടെ മേൽ സൂര്യപ്രകാശം വർഷിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം അവ്യക്തമാണ്. എന്നാൽ ഇവരുടെ അമ്മയായ ഗീയയ്ക്ക് തൻ്റെ മക്കളുടെ മേൽ സൂര്യപ്രകാശം വർഷിക്കണമെന്ന് വളരെയേറെ ആഗ്രഹമുണ്ടായിരുന്നു. എപ്പോഴൊക്കെ ഈ ആഗ്രഹം ഗീയ യുറാനസിനോട് ആവശ്യപ്പെട്ടോ അപ്പോഴൊക്കെ യുറാനസ് വളരെയേറെ ഗീയയെ ഉപദ്രവിച്ചിരുന്നു. അപ്പോൾ ഒരിക്കൽ ഈ ഗീയ തൻ്റെ മക്കളോട് തൻ്റെ അച്ഛനെ കൊല്ലാൻ പറയുകയാണ്. എന്നാൽ സാധാരണ മക്കളൊക്കെ ആണെങ്കിൽ എന്താ പറയുക, അമ്മയ്ക്ക് വട്ടായിരുന്നല്ലേ. എന്നാൽ ഇവിടെ ക്രോണസ് ഒഴികെ ബാക്കി എല്ലാവരും അങ്ങനെ പറഞ്ഞു. എന്നാൽ ക്രോണസ് മാത്രം അമ്മയോട് ആജ്ഞ കേട്ടു. അമ്മ കൊടുത്തൊരു സിക്കിൾ എന്ന് പുരാണങ്ങളിൽ എന്താ പറയുക സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു ആയുധമാണ്. നമ്മുടെ സാധാരണ കാണുന്ന അരിവാൾ ഒക്കെ ഷേപ്പിലുള്ള ഒരു ആയുധമാണ് ഈ സിക്കിൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് യുറാനസിനെ കൊന്നു. തുടർന്ന് ക്രോണസ് തൻ്റെ സഹോദരി റഹിയെ കല്യാണം കഴിച്ച് അവിടെ രാജാവായി വന്നു. അപ്പോൾ അവിടെ ഒരു അശ്രീരി ഉണ്ടായി. ക്രോണസിൻ്റെ പതനം മക്കൾ കാരണമായിരിക്കുമെന്നായിരുന്നു ആ അശ്രീരി. ക്രോണസിന് ശരിക്ക് 6 മക്കളാണ് ഉള്ളത്. സേയസ്, ഹേറ, ഹേഡസ്, ഹെസ്റ്റിയ, ഡിമിറ്റർ ആൻഡ് പസേഡൻ. ഈ പറഞ്ഞ 6 പേരും ദൈവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു, ടൈറ്റൻസിൽ നിന്നാണ് ദൈവങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ സീയസ് ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയും ക്രോണസ് വിഴുങ്ങി. ക്രോണസ് എന്ന് പറയുന്നത് മറ്റേ കഴുത്തൊക്കെ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ ഡൈനോസറിൻ്റെ സൈസുള്ള ഒരു മനുഷ്യനാണ്. സൈസ് മാത്രമല്ല, അതിനകത്തെ ബോഡിയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ സീയൂസുമായപ്പോൾ തന്നെ തൻ്റെ റഹിയ ആ സീയൂസിനെ ഒരു പരന്തിൻ്റെ സഹായത്തോടെ ദൂരെ ഉള്ളൊരു ഐലൻഡിലേക്ക് മാറ്റി. എന്നിട്ട് ക്രോണസ് വന്നപ്പോൾ സീയൂസിന് പകരം ഒരു കുഞ്ഞു പാറയെ വിഴുങ്ങാൻ കൊടുത്തു. ഇപ്പം ക്രോണസിന് അത് പാറയാണോ കുഞ്ഞാണോ എന്ന് ശ്രദ്ധിച്ചില്ല. സീയൂസിനെ ആ ഐലൻഡിൽ പരിപാലിച്ചത് ഒരാടാണെന്നും പിന്നെ ഒരു ജീവനുള്ള വള്ളിയാണെന്നും ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ഇത് രണ്ടിലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, കാരണം അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല എവിടെയും. അപ്പോൾ സീയൂസിനെ പറ്റി നിങ്ങൾക്കൊരു വീഡിയോ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഞാൻ അടുത്ത സീയൂസിനെ പറ്റി ചെയ്യാം. അപ്പോൾ ഈ സീയൂസ് വലുതായതിനു ശേഷം തൻ്റെ അച്ഛനോട് പ്രതികാരത്തിന് വരികയാണ്. തൻ്റെ 6 സഹോദരരെയും കൊന്നതിനുള്ളത്. അപ്പോൾ തൻ്റെ അമ്മ റഹിയ കൊടുത്തൊരു വിഷം സീയൂസ് ക്രോണസിന് വിഴുങ്ങാൻ നൽകി. ആ വിഷം കഴിഞ്ഞതിന് ശേഷം ക്രോണസിൻ്റെ വായിൽ നിന്ന് 6 പേരും തിരിച്ചു വന്നു. എന്നിട്ട് ഈ 6 പേരും ക്രോണസുമായിട്ട് യുദ്ധം നടന്നു. വളരെ കഠിനമായൊരു യുദ്ധമായിരുന്നു. എന്നാൽ സീയൂസ് ഈ ക്രോണസിനെ നിസ്സാരമായി പരാജയപ്പെടുത്തുന്നതായിട്ടാണ് പുരാണങ്ങളിൽ രചിച്ചിരിക്കുന്നത്. ഈ സീയൂസ് എന്ന് പറയുന്നത് ഗോഡ് ഓഫ് തണ്ടറാണ്. നിങ്ങളെല്ലാവരും വിചാരിക്കും ഈ തോറല്ലേ ഗോഡ് ഓഫ് തണ്ടർ, നല്ലത് ആസ്ഗാർഡിയൻ മിത്താണ്, ഇത് ഗ്രീക്ക് മിത്താണ്. മിത്തുകൾ കുറേ ഉണ്ട്, സോ ഡോണ്ട് ഇറ്റ്സ് കൺഫ്യൂസ്ഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോണസിനെ പറ്റിയുള്ളൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ഷെയർ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ കണ്ടൻറ് ഇഷ്ടമായെങ്കിൽ മാത്രം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പറ്റില്ല.